channel. This is Honey Sweat. So in the channel, a rotisserie chicken. So rotisserie chicken curd eduthu vechittundu, kurumulagu podi, inji velutulli paste, lemon, garam masala, mannal podi, mulagu podi, salt. അപ്പോൾ പിന്നെ നമ്മൾക്ക് ചിക്കൻ വേണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സാൾട്ട് ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഫസ്റ്റ് നമ്മൾ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പിന്നെ കേട് കുരുമുളക് പൊടി അതെല്ലാം ആഡ് ചെയ്യും. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മളുടെ ലെമണും സോ നമ്മളുടെ മസാലയൊക്കെ നമ്മൾ നന്നായിട്ട് പരത്തിയിട്ടുണ്ട്, റെഡിയാക്കി വെച്ച്. പിന്നെ നമ്മളുടെ ചിക്കനിലേക്ക് ഇത് പരട്ടുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചിക്കന് വെള്ളത്തിൽ നിന്ന് ഡ്രൈ ചെയ്യണം. അപ്പം അതിന് മുന്നേ നമുക്ക് ടിഷ്യൂ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് നന്നാക്കി തുടച്ചു. ഇനി നമുക്ക് നമ്മളുടെ മസാല നന്നായിട്ട് ഇട്ടിട്ട് നമ്മൾ ചിക്കൻ്റെ ഇടയിലൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് മസാല പരട്ടി കൊടുക്കണം. സോ നമ്മൾ മാക്സിമം ഇത് നന്നായിട്ട് എല്ലാ സൈഡിലേക്കും പരത്തി കൊടുക്കണം. നന്നായിട്ട് ഇതിൻ്റെ ഇടയിലൊക്കെ നന്നായിട്ട് പരത്തി കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കണം. മാക്സിമം 3 hours എങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ നമുക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇതാ നമ്മളിപ്പോൾ പുറത്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ റോട്ടിസറിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് സ്ക്രൂ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ അവൻ 15 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്, നമ്മുടെ റോട്ടിസറി മോഡലും. പിന്നെ നമുക്ക് ഇതങ്ങോട്ട് വെക്കാം. സോ നമ്മൾ റോട്ടിസറി ചിക്കൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു 1.5 hours ഇതിങ്ങനെ നമ്മൾ റോട്ടിസറിയിൽ വേവിക്കാൻ വെക്കണം. സോ ഇത് നമുക്ക് കഴിഞ്ഞിട്ട് ഇത് കുക്കായി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാണാം. ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് തോന്നുന്നത്
സോ നമ്മളുടെ റോട്ടിസറി ചിക്കൻ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സോ നിങ്ങൾ കഴിച്ചിട്ട് മതിയാക്കില്ല, നല്ല ടേസ്റ്റാണ്. നമുക്ക് ഒരു കഷ്ണം കൂടി തിന്നാൻ തോന്നുന്നുണ്ട്, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. ഓസം അടിപൊളിയാണല്ലോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നല്ല ടേസ്റ്റാണ്. നമ്മൾക്ക് കഴിക്കാനായിട്ട് ഇത്രയും ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതൊരു 1 ഹവേഴ്സിനോണ്ടാണ് റെഡി ആയിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഞാനിത് ട്രൈ ചെയ്യാണ്. പിന്നെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ